നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ സുനു ഡാനിയൽ ഫ്രം പുനലൂർ. ഒരു ചെറിയ നമ്മുടെ ബാറ്ററിയെ പറ്റി ചെറിയൊരു അറിവിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാലോ നമ്മുടെ വണ്ടി എസ്പ്രസ്സോ ഒരു പുതിയ ജനറേഷൻ വണ്ടിയാണ്. അതായത് BS4 എന്നൊരു ഇഞ്ചിൻ്റെ മോഡൽ കഴിഞ്ഞിട്ട് അടുത്ത BS6 5 വരാതെ BS6 എന്നൊരു മോഡലിലേക്ക് മാറി നമ്മുടെ വണ്ടിയിൽ ഒരുപാട് ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുൻപെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഇലക്ട്രിക് ആയിരുന്നു വണ്ടികളെല്ലാം. എല്ലാ വാഹനങ്ങളും ഇറങ്ങിക്കൊണ്ടിരുന്നത് ഓട്ടോ ഇലക്ട്രിക് ആയിട്ടാണ്. ഇപ്പോൾ ഓട്ടോ ഇലക്ട്രോണിക്സായി മാറി. പുതിയ ജനറേഷൻ വന്നപ്പോഴത്തേനും അതിൻ്റെ എല്ലാ രീതികളും എല്ലാം മാറി, എല്ലാം ഇലക്ട്രോണിക്സ് ആയി മാറി. ഇപ്പം നമ്മുടെ വണ്ടിയിൽ നേരത്തെ പോലും മാരുതിയുടെ നേരത്തെ BS4 വരെ വന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയായിരുന്നു. ആ വണ്ടിയിൽ വരുന്ന എഞ്ചിനിൽ ആകെ MPFI എന്ന് പറഞ്ഞിട്ട് മൾട്ടി പോയിൻറ്റ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ എന്നും പറഞ്ഞിട്ടൊരു സിസ്റ്റം മാത്രമായിരുന്നു ഇലക്ട്രോണിക്സ് ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറി ആ സിസ്റ്റം താണെങ്കിലും ബാക്കി മൊത്തം മുഴുവനും ഇലക്ട്രോണിക്സിലേക്ക് മാറിയിട്ടാണ് BS6 എഞ്ചിൻ വന്നേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബാറ്ററി, നമ്മുടെ വണ്ടിയിൽ വരുന്ന ബാറ്ററി രണ്ട് ടൈപ്പ് ബാറ്ററിയുണ്ട്. അത് ആദ്യമേ പറയാം. ഒന്ന് മെയിൻ്റനൻസ് ഫ്രീ ബാറ്ററി എന്ന് പറഞ്ഞൊരു ബാറ്ററി ഉണ്ട്. രണ്ടാമത് മെയിൻ്റനൻസ് ചെയ്യേണ്ട ബാറ്ററിയുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് ഫ്രീ ബാറ്ററി എന്ന് പറയുമ്പോൾ ഷീൽഡ് ബാറ്ററി ആയിരിക്കും. അതിൽ നമ്മൾ ഇലക്ട്രോലൈറ്റ് അതായത് ആസിഡ് ഒഴിച്ച് കൊടുക്കേണ്ട വരത്തില്ല. അത് നമ്മൾ വെക്കുക 5 വർഷം 6 വർഷം തീരുന്ന സമയമാകുമ്പോഴത്തേനും അതെടുത്ത് കളഞ്ഞിട്ട് പുതിയ ബാറ്ററി ഫിറ്റ് ചെയ്യുക. അതിന് മെയിൻ്റനൻസ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ഇലക്ട്രോലൈറ്റ് അല്ലെങ്കിൽ ഡിസ്റ്റിൽ വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ നമുക്ക് വന്നേക്കുന്ന ബാറ്ററി മെയിൻ്റെനൻസ് ചെയ്യേണ്ട ബാറ്ററിയാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിൻ്റെ അതിനകത്തുള്ള വാട്ടർ ലെവൽ നോക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തന്നെ ഡെഡായിപ്പോകും. അതുകൊണ്ട് നമ്മുടെ ബാറ്ററിക്ക് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ആംബിയർ, നല്ല കറണ്ട് പവർ വേണമായിരുന്നു ബാറ്ററിക്ക് നേരത്തെ എഞ്ചിൻ സ്റ്റാർട്ട് ആവാനായിട്ട്. അതായത് BS4 എഞ്ചിനൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത്. അപ്പം പുതിയ ടെക്നോളജി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഓരോന്നിൻ്റെയും കറണ്ടിൻ്റെ പവർ കുറച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ വണ്ടിയിലെ ബാറ്ററിയും നമ്മുടെ വണ്ടിക്ക് വേണ്ടിയുള്ള ബാറ്ററിയും അതുപോലെ തന്നെ പവർ കുറഞ്ഞ ബാറ്ററിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ നമ്മുടെ വണ്ടിക്ക് ശരിക്കും പറഞ്ഞു. അതായത് 33 AH പവറാണ് നമ്മുടെ ബാറ്ററി വന്നിരിക്കുന്നത്. സാധാരണ മാരുതിക്കൊക്കെ നേരത്തെ വന്നുകൊണ്ടിരുന്ന ബാറ്ററി എന്ന് പറഞ്ഞാൽ 40 AH വരെയുള്ള ബാറ്ററി വന്നുകൊണ്ടിരുന്നത്. അതായത് അത്രയും കറണ്ട് എടുക്കും ഓരോ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിനായാലും ലൈറ്റ് വർക്ക് ചെയ്യാനായാലും എല്ലാം അത്രയും പവർ, അത്രയും കറണ്ട് ബാറ്ററിയിൽ നിന്ന് എടുക്കും. അതുകൊണ്ടാണ് ആ ഒരു അത്രയും പവർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് 33 AH വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മുടെ വണ്ടിയിൽ എല്ലാ ഇലക്ട്രോണിക്സായി മാറി. എല്ലാം ചിപ്പുകളും അങ്ങനെയുള്ള ഐറ്റം സെൻസറുകളും ഒക്കെ ആയതുകൊണ്ട് എല്ലാം അത്രയും അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ബാറ്ററിയാണ്, ഒരു ചെറിയ ബാറ്ററിയാണ് നമ്മുടെ വണ്ടിക്ക് തന്നിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമുള്ളൂ ഇത്. കാരണം നമ്മളെല്ലാം പഴയ വണ്ടികൾ BS4 ആ ഒരു ടൈമിലുള്ള വണ്ടികൾ ഉപയോഗിച്ചത് കാരണം നമ്മൾ ഈ വണ്ടിയും ആ ഒരു രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അതിനെപ്പറ്റി. അപ്പോൾ നമ്മുടെ ബാറ്ററി 12 വോൾട്ട് ആണെങ്കിലും അതിൽ 33 AH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംബിയർ അവർ, അതായത് ഒരു മണിക്കൂറിൽ ഇത്ര ആംബിയർ ആണ് ഈ ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വണ്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടുന്ന കറണ്ട് ഈ ഒരു 33 AH കറണ്ട് മതി സ്റ്റാർട്ട് ആവാനും ബാക്കിയുള്ള ഇതെല്ലാം വർക്ക് ചെയ്യാൻ വേണ്ടി. ഈ പറഞ്ഞ പോലെ ഇപ്പം ഫുൾ ടൈം നമ്മളിത് വണ്ടി, അതായത് വണ്ടി നിർത്തിയിട്ടേക്കുവാണ്, രണ്ടാഴ്ച ഒക്കെ നിർത്തിയിട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ ബാറ്ററി പെട്ടെന്ന് ഡെഡായി പോകും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എക്സ്ട്രാ സെക്യൂരിറ്റി സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സിസ്റ്റം, നമ്മുടെ സ്റ്റീരിയോ, പുതിയ ന്യൂ ജനറേഷൻ സ്റ്റീരിയോയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തൊരു സെക്യൂരിറ്റി സിസ്റ്റം, കൂടുതലും ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ ഇതിൽ. അതൊരു സെക്യൂരിറ്റി സിസ്റ്റമാണ്. അത് നമ്മൾ വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ സ്മാർട്ട് ഫോൺ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സിസ്റ്റവും ഈ ഇതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിൽ നിന്ന് ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കും. ചെറിയ രീതിയിലുള്ള ചെറിയൊരു ലൈറ്റ് കത്തിയാലും ചെറിയൊരു മൈന്യൂട്ട് ലീക്കേജ് ഉണ്ടായാലും ഇതിൻ്റെ ബാറ്ററിയുടെ പവർ കുറഞ്ഞുകൊണ്ടിരിക്കും. ബാറ്ററിയുടെ പവർ കുറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ 12 വോൾട്ട് മീറ്ററിൽ കാണിക്കുമെങ്കിലും ഇതിനകത്തുള്ള ആസിഡ് സൾഫ്യൂരിക് ആസിഡാണ് നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ലെഡ് ആസിഡ് ബാറ്ററി, അതിലെ സൾഫ്യൂരിക് ആസിഡാണ് ഈ ബാറ്ററിയിലെ പ്ലേറ്റുകൾ ചാർജായി അതിനകത്ത് നിൽക്കാൻ വേണ്ടി ഇലക്ട്രോലൈറ്റ് ഇതിനകത്ത് ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ചെറിയൊരു ലീക്കേജ് കറണ്ട് ഉണ്ടെങ്കിൽ പോലും ആ ആസിഡിൻ്റെ പവർ നഷ്ടപ്പെടും. ആസിഡിൻ്റെ പവർ നഷ്ടപ്പെടുമ്പോഴാണ് 12 വോൾട്ട് കാണിക്കുമെങ്കിലും നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആവാൻ വേണ്ടിയുള്ള പവർ അതിൽ കാണത്തില്ല. അത് നമുക്ക് ഇപ്പം
ഇതിൽ ഇലക്ട്രോലൈറ്റ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ അടപ്പ് തുറന്ന് നോക്കും എന്നതാണ് സാറിന് ഇലക്ട്രോലൈറ്റ് ബാറ്റിലെ വെള്ളം ഒഴിക്കുന്നത്. അതല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലൈറ്റ് നമുക്ക് ഓൺ ചെയ്ത് ഈ സൈഡിൽ വെച്ചുകൊണ്ട് ഈ സൈഡിൽ കാണുമോ, അത് അതിങ്ങനെ വണ്ടി ഒന്ന് കുലുക്കി നോക്കുമ്പോൾ ആ സൈഡിൽ അതിൻ്റെ ലെവല് കാണാൻ പറ്റും. ഈ സെലറേറ്ററിൻ്റെ ലെവൽ മാക്സിമം മിനിമം ഇട്ടിട്ടുണ്ട്, അത് കാണാൻ പറ്റും. അത് നമുക്കത് അത് അതുവഴി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അത് കുറവുണ്ടെന്നുണ്ടെങ്കിൽ മിനിമത്തിൽ മാക്സിമത്തിൽ താഴെയാണ് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കണം. നമുക്ക് തന്നെ ഡിസിൽ വാട്ടർ വാങ്ങിച്ച് ഇത് അടപ്പ് തുറന്നതിനകത്ത് ആ ഒരു ലെവൽ നോക്കി അതിനകത്ത് ഒഴിക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററി മെയിൻ്റെ സംഘടന തന്നെയാണ്. അപ്പോൾ എങ്ങനെ ഇത്രയും ഒരു പവർ കുറഞ്ഞ ബാറ്ററി ആയതുകൊണ്ട് നമ്മൾ ഈ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വണ്ടി നിർത്തിയിടുമ്പോഴത്തേക്ക് അതിൻ്റെ ബാറ്ററിയുടെ പവർ പെട്ടെന്ന് തന്നെ പോവും. അതുപോലെയാണ് ഈ മഴയുള്ള സമയത്തൊക്കെ നമ്മുടെ വണ്ടി ഇപ്പോൾ രാത്രിയിൽ ലൈറ്റ് വിട്ട് വൈപ്പർ വിട്ട് എ സി ഇട്ടൊക്കെ ഓടിയിട്ട് വന്ന് നമ്മൾ വീട്ടിൽ നിർത്തിയിടും. എന്നിട്ട് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴും കാരണം ഇത്രയും ഒരുമിച്ച് ഉള്ള ഒരുമിച്ച് തല്ലാണ്ട് വർക്ക് ചെയ്തിട്ട് നമ്മൾ കൊണ്ടിട്ടേക്കുമ്പോഴത്തേന് അതിന് നോക്കുകൊണ്ട് വണ്ടി ഓട്ടമില്ലാത്തതുകൊണ്ട് അതിൻ്ന് ചാർജ് പെട്ടെന്ന് തന്നെ പോകും. രണ്ട് ദിവസം കൂടെ കിടക്കുമ്പോഴത്തേന് ഉള്ള ചാർജ് കൊണ്ട് പോയി അങ്ങനെ സ്റ്റാർട്ടാവാതെ വരും. അപ്പം അത് കാരണം നമ്മുടെ ബാറ്ററി എത്രയും നല്ലപോലെ സൂക്ഷിക്കാമോ അത്രയും സൂക്ഷിച്ച് കഴിഞ്ഞാൽ നല്ല ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മുടെ ഈ ഒരു എഞ്ചിന് ഈ ഒരു വണ്ടിക്ക് ആവശ്യമുള്ള ആംബിയൻ്റ് കറണ്ടിൻ്റെ അതേ ബാറ്ററി തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ബാറ്ററി മെയിൻ്റെനൻസ് ഈ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി കുറഞ്ഞ ബാറ്ററി വെച്ചു എന്നൊക്കെ പറഞ്ഞു അങ്ങനല്ല. നമ്മുടെ ഈ എഞ്ചിന് ആവശ്യമുള്ള ഈ വണ്ടിക്ക് ആവശ്യമുള്ള കറണ്ടിൻ്റെ സെയിം ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ നമ്മൾ പിന്നെ എക്സ്ട്രാ ഈ ഫോഗ് ലാമ്പൊക്കെ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആംബിയർ വാർസ് കൂടിയ ബൾബുകളും ലൈറ്റുകളൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ബാറ്ററിയിൽ നിന്ന് പെട്ടെന്ന് ചാർജ് ഒരുപാട് ലീക്കാവും. അങ്ങനെയൊക്കെ നമ്മൾ ഓടിയിട്ട് കറക്റ്റ് ടൈമിന് പകൽ അതുപോലെ നമ്മൾ ഓട്ടോ ഇല്ലാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തന്നെ ഡൗൺ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ ബാറ്ററിയുടെ ലൈഫും കൂട്ടാൻ പറ്റും. പിന്നെ കൂടെ കൂടെ ഓട്ടോ വല്ല കിടക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ അതിന് ലോങ് ടൈം രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വണ്ടി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മാസം വണ്ടി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് ടെർമിനൽ ഒരു 10 സ്പാൻ വെച്ച് ടെർമിനലിൻ്റെ നട്ടിലായി അവിശേഷം ഇത് നൂരി മാറ്റി വെക്കണം. ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെടുത്ത് കണക്ട് ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ സിസ്റ്റത്തിൽ നമ്മുടെ സ്റ്റീരിയോയിൽ സ്മാർട്ട് ആണല്ലോ അത്, അപ്പോൾ അതിനകത്ത് നമ്മൾ സേവ് ചെയ്തേക്കുന്നതെല്ലാം അങ്ങ് പോകും. വീണ്ടും നമ്മൾ രണ്ടാമത് ഒന്നേന്ന് ചെയ്യേണ്ടി വരും. സെയിം നമ്മുടെ മൊബൈലിൻ്റെ ഫങ്ഷൻ തന്നെയാണ്. അങ്ങനെയാണ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പോർട്ടബിൾ ചാർജർ, ചെറിയൊരു ചാർജർ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിക്കാൻ കിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ് കടകളിൽ റിപ്പയർ ഷോപ്പുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്ത് തരും. ഒരു സിംഗിൾ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള ചാർജർ, ഒരു ചാർജർ വാങ്ങി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടം വല്ല കിടക്കുന്ന സമയത്ത് അതൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചാർജ് ചെയ്ത് നമ്മുടെ ബാറ്ററിയുടെ ചാർജ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെയാണ് ബാറ്ററിയെ പറ്റി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.